രോഗസുന്ദരി പട്ടം ഇനിയും എത്ര പേർ നേടിയാലും വെള്ളാരം കണ്ണുകളും ഇടതൂർന്ന മുടിയും പുഞ്ചിരി വിടർത്തുന്ന മുഖവുമായി വന്ന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ തന്നെയാണ് ഒരു നൂറ്റാണ്ടിൻ്റെ ഒപ്പം ഒരു ജനതയുടെ തന്നെ എക്കാലത്തെയും ലോകസുന്ദരി. ഐശ്വര്യ റായിയുടെ കഥ കേൾക്കാം. ആർമി ബയോളജിസ്റ്റായ കൃഷ്ണരാജ് റായിയുടെയും ഭാര്യ വൃന്ദയുടെയും ഇളയ മകളായി 1973 നവംബർ 1 ഐശ്വര്യ ജനിച്ചത്. കർണാടകയിലെ മംഗലാപുരത്ത് തുളു മാതൃഭാഷയാക്കിയ ബണ്ട് കമ്മ്യൂണിറ്റിയിലായിരുന്നു അവളുടെ ജനനം. മൂത്ത സഹോദരൻ ആദിത്യ റായി. ഐശ്വര്യയുടെ ജനനത്തിന് ശേഷം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കുടുംബം മുംബൈയിലേക്ക് താമസം മാറി. ചെറുപ്പം മുതൽ തന്നെ പാട്ടിലും നൃത്തത്തിലുമൊക്കെ വളരെ കമ്പമുണ്ടായിരുന്നെങ്കിലും ഡോക്ടറാകണമെന്നതായിരുന്നു ബാല്യകാലത്തെ മോഹം. ആര്യവിദ്യാമന്ദിറിൽ നിന്നും സ്കൂൾ കാലം പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ ഡോക്ടർ എന്ന അവളുടെ മോഹം ആർക്കിടെക്റ്റ് ആകാം എന്ന തീരുമാനത്തിലേക്ക് വഴിമാറി. രചന സൺസേത്ത് അക്കാഡമി ഓഫ് ആർക്കിടെക്റ്റിൽ ചേർന്നു. ഇടയിലെപ്പോഴോ മോഡലിംഗിലേക്ക്. ഇന്റർനാഷണൽ സൂപ്പർ മോഡൽ കോൺടെസ്റ്റിൽ പങ്കെടുത്തു. വിജയം നേടി. അതവൾക്ക് ആത്മവിശ്വാസമായി. മോഡലിംഗിൽ ശോഭിക്കാനാകുമെന്ന വിശ്വാസത്തോടെ അവൾ പഠനം ഉപേക്ഷിച്ച് മോഡലിംഗ് തൻ്റെ കരിയറാക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് ഒരു പരസ്യ ചിത്രത്തിൽ അമീർ ഖാനും മഹിമ ചൗധരിക്കുമൊപ്പം സ്ക്രീനിലെത്തി. അവിടെ നിന്നും ചുവട് പിടിച്ച മിസ് ഇന്ത്യ വേദിയിലേക്ക്. 1994 ഫെമിന മിസ് ഇന്ത്യ മത്സരവേദിയിൽ സുസ്മിത സെന്നുമായി ഇഞ്ചോടിഞ്ച് പോരാടിയെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. മത്സരത്തിൽ സുസ്മിത വിജയിയായി. അന്ന് സ്റ്റേജിൽ ചെറുചിരിയോടെ രണ്ടാം സ്ഥാനക്കാരിയുടെ കിരീടം ഏറ്റുവാങ്ങിയ ഐശ്വര്യയ്ക്ക് തോൽക്കാൻ തെല്ലും മനസ്സില്ലായിരുന്നു. അവളുടെ ആത്മവിശ്വാസത്തിൻ്റെയും ഒപ്പം അധ്വാനത്തിൻ്റെയും വില എന്നതുപോലെ ആ കൊല്ലം ലോകസുന്ദരി പട്ടം ഐശ്വര്യ സ്വന്തമാക്കി. അത് സിനിമയിലേക്കുള്ള ചവിട്ടുപടി കൂടിയായി. 1997 ഇരുവർ എന്ന മണിരത്നം ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം തമിഴിൽ അരങ്ങേറി. ശേഷം ഓർ പ്യാർ ഹോ ഗയാ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക്. പക്ഷെ ചിത്രം പരാജയമായത് തിരിച്ചടിയായി. തുടരെ തുടരെ പരാജയങ്ങൾ തന്നെയാണ് ആ സുന്ദരിയെ തേടി വന്നത്. പക്ഷെ തോൽക്കാത്ത മനസ്സോടെ അവൾ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി. സുഭാഷ് ഗെയുടെ താൾ എന്ന ചിത്രത്തിലൂടെ നല്ല കഥയും ഒപ്പം നല്ല കഥാപാത്രവും ഐശ്വര്യയുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് അവൾ തെളിയിച്ചു. അതവളുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായി. ശേഷം സഞ്ജയ് ലീല ബൻസാരിയുടെ ഹം ദിൽ ദേ ചുക്കേസനത്തിലൂടെ ഐശ്വര്യയുടെ പെരുമയും പ്രശസ്തിയും ബോളിവുഡിൽ ഉയർന്നു എന്ന് തന്നെ പറയാം. ചിത്രത്തിൽ സൽമാന്റെ ജോഡിയായി സ്ക്രീനിലെത്തിയ ഐശ്വര്യ പിന്നീട് സൽമാനുമായി പ്രണയത്തിലായി. ആ പ്രണയത്തിനായി ത്യാഗമേറെ സഹിച്ചെങ്കിലും സൽമാന്റെ എടുത്തുചാട്ടം കൊണ്ടും ഐശ്വര്യയോടുള്ള സമീപനം കൊണ്ടുമൊക്കെ 2002 ഐശ്വര്യ തന്നെ ആ ബന്ധത്തിൽ നിന്നും പിന്മാറി. ജീവിതത്തിലെ അപ്രതീക്ഷിതമായ ആ ആഘാതത്തിൽ നിന്നും വിവേക് ഒബ്റോയിയുടെ സഹായത്തോടെ അവർ ജീവിതത്തിലേക്ക് വീണ്ടും പിടിച്ചു കയറി. ഇരുവരും പ്രണയത്തിലാണ് എന്ന് വാർത്തകൾ വന്നതോടെ സൽമാൻ അവിടെയും ഇടപെട്ടു. അത് വിവേക് ഒബ്റോയി എന്ന പ്രതിഭാശാലിയുടെ കരിയർ തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അതെന്തു തന്നെ ആയാലും സാഹചര്യങ്ങളിലെ സമ്മർദ്ദം ആ ബന്ധവും ഉപേക്ഷിക്കാൻ അവളെ നിർബന്ധിതയാക്കി. വ്യക്തി ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ തൻ്റെ കരിയറിനെ തകർക്കാതിരിക്കാൻ ഐശ്വര്യ ആവുന്നതും ശ്രമിച്ചു. ശേഷം പിറന്നത് ഒരുപിടി ക്ലാസിക് ചിത്രങ്ങൾ. കുച്ന കഹോ, ഗുരു, അങ്ങനെ പോകുന്നു ഒരു നിര. ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളിലൂടെ തന്നെ ഐശ്വര്യ അഭിഷേകുമായി പ്രണയത്തിലായി. 2007 വിവാഹം. അഭിഷേക് ഐശ്വര്യ വിവാഹം പോലും പലകുറി വിവാദങ്ങൾക്ക് വഴിതുറന്നെങ്കിലും അതൊന്നും ആ ബന്ധത്തിന് വിലങ്ങുതടിയായില്ല. 2000 ലണ്ടനിലെ വാക്സ് മ്യൂസിയം ഐശ്വര്യ റായി എന്ന സുന്ദരിയുടെ അഴകൊത്ത രൂപം മെഴുകിൽ നിർമ്മിച്ചു. തൻ്റെ സൗന്ദര്യം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഒരു പെണ്ണ്, സ്വന്തം വ്യക്തിത്വത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലാത്ത ഒരുവൾ. ആശംസകൾ.